നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും. ലിസ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഫിലോസഫി പേപ്പറിലെ സെക്കൻഡ് സെമിസ്റ്റർ ബിഡിലെ ഫിലോസഫി പേപ്പറിലെ ചാപ്റ്റർ 3 ആണ്. ഫസ്റ്റ് യൂണിറ്റിലെ ചാപ്റ്റർ 3, ടീച്ചിങ് ആസ് എ പ്രൊഫഷൻ എന്നാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര്. ഓക്കെ, അത് നിങ്ങൾക്ക് എസ്സേ ആയിട്ട് ചിലപ്പോൾ ചോദിക്കും, പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കാൻ സാധ്യത കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ ടീച്ചിങ് ആസ് എ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ, ടീച്ചിങ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ സ്പെഷ്യലൈസ്ഡ് അപ്ലിക്കേഷൻ ഓഫ് നോളജ് സ്കിൽസ് ആൻഡ് ഡിസൈൻ ടു അട്രിബ്യൂട്ട് യുണീക് സർവീസ് ടു മീറ്റ് ദി എഡ്യൂക്കേഷണൽ നീഡ്സ് ഓഫ് ദി ഇൻഡിവിജ്വൽ ആൻഡ് ഓഫ് സൊസൈറ്റി. അല്ലേ, സമൂഹത്തിലുള്ള കുട്ടികളെയും അതുപോലെ തന്നെ സമൂഹത്തെ മുഴുവനും, കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ആണല്ലോ, അപ്പോൾ ഇവരെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യാണ് ഓരോ നോളേജിലും സ്കിൽസിലും ഒക്കെ. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാന്നുള്ള ഒരു സർവീസ് വേണ്ടിയിട്ടാണ്, സർവീസിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതാണ് ടീച്ചിങ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ. ഓക്കെ, ദിസ് ഈസ് ദ ഡെഫിനിഷൻ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കാം. ഡെഫിനിഷൻ അങ്ങനെ കാണാപ്പാടം പഠിക്കുന്ന ആവശ്യമില്ല കേട്ടോ. ഇനി ഇതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട പോയിൻറ്റ്സ്, ഇതാണ് കേട്ടോ. നോക്കുക, വൈ ടീച്ചിങ് ഈസ് കൺസിഡേർഡ് ആസ് എ പ്രൊഫഷൻ. എന്തുകൊണ്ടാണ് ടീച്ചിങ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനാണെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? ഇറ്റ്സ് മെമ്പേഴ്സ് ഹാവ് ആൻ ഓർഗനൈസ്ഡ് ബോഡി ഓഫ് നോളേജ്, ദിസ് സെപ്പറേറ്റ്സ് ദി ഗ്രൂപ്പ് ഫ്രം ഓൾ അതേഴ്സ്. അല്ലേ, എല്ലാ പ്രൊഫഷനെ പോലെയും ടീച്ചിങ് എന്ന് പറയുന്ന പ്രൊഫഷന് അവരുടേതായിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് ബോഡി ഓഫ് നോളേജ് ഉണ്ട്. അല്ലേ, ടീച്ചിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടീച്ചേഴ്സ് എന്ന് പറയുന്നത്, ടീച്ചിങ് എന്ന് പറയുന്ന ജോലിക്ക് വേണ്ടിയിട്ട് നിയുക്തരായിട്ടുള്ള ആളുകളാണ്. അങ്ങനത്തെ ആളുകളെ വാർത്തെടുക്കുന്ന ഒരു ബോഡിയാണ്, ഒരു ഓർഗനൈസ്ഡ് ബോഡിയാണ്. അപ്പം ഇറ്റ് ഇസ് എ പ്രൊഫഷൻ, അതുകൊണ്ട് മറ്റുള്ള എല്ലാ പ്രൊഫഷനിൽ നിന്ന് വ്യത്യസ്തമാണ്. ആൻഡ് ഇറ്റ് സെർവ്സ് എ ഗ്രേറ്റ് സോഷ്യൽ പർപ്പസ്. അത് മാത്രമല്ല, മറ്റുള്ള പ്രൊഫഷനെ പോലെ തന്നെ ഇതിനൊരു സോഷ്യൽ പർപ്പസ് ഉണ്ട്. ഓക്കെ, സമൂഹത്തിന് കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ കയ്യിലുണ്ട്. ആ ഒരു സോഷ്യൽ പർപ്പസിനായിട്ട് വേണ്ട ഒരു പ്രൊഫഷനാണത്. അതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഫഷൻ. ആൻഡ് ദർ ഇസ് കോർപ്പറേഷൻ അച്ചീവ്ഡ് ത്രൂ എ പ്രൊഫഷണൽ ഓർഗനൈസേഷൻ. അതുപോലെ പരസ്പരം എന്ത് ചെയ്യുന്നു, ഒരു ഓർഗനൈസേഷൻ, ഒരു ഓർഗനൈസേഷൻ പോലെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ ടീച്ചേഴ്സും ഇൻ്റർകണക്റ്റഡ് ആണ്. എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, എല്ലാ പ്രൊഫഷണൽസും ഒന്നിച്ചുള്ളൊരു കമ്മ്യൂണിറ്റിയാണത്. അല്ലേ, ആൻഡ് ദർ ഇസ് എ ഫോർമൽ പീരീഡ് ഓഫ് പ്രിപ്പറേഷൻ ആൻഡ് റിക്വയർമെൻറ്റ് ഫോർ കണ്ടിന്യൂസ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്. അവിടെ നമുക്ക് ടീച്ചിങ് എന്ന് പറയുന്നത് നമ്മൾ ബി എഡ് കോഴ്സ് സെലക്ട് ചെയ്യുന്നു, എം എഡ് സെലക്ട് ചെയ്യുന്നു. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് പീരീഡ് ഓഫ് പ്രിപ്പറേഷൻ ഉണ്ട്. ഇല്ലേ, നമ്മൾ നമ്മളെ ഒരുക്കിയെടുക്കുകയാണ്, ഭാവിയിലെ ടീച്ചേഴ്സ് ആവാൻ വേണ്ടി നമ്മൾ ഒരുക്കിയെടുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഒരു പീരീഡ് ഓഫ് പ്രിപ്പറേഷനും ഉണ്ട്, അതേപോലെ റിക്വയർമെൻറ്റ് ഫോർ കണ്ടിന്യൂസ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്. പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ടീച്ചേഴ്സായി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്മളെ ഡെവലപ്മെൻ്റ് ആണ്. അല്ലേ, ഏത് പോയിന്റിലും ഒരിക്കലും അതിനൊരു എൻഡ് ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഫസ്റ്റ് ഇയർ നമ്മൾ പോയി കഴിഞ്ഞൊരു ജോലിയിൽ കയറുന്ന പോലെ ആയിരിക്കില്ല കുറേ ദിവസം കഴിഞ്ഞാൽ. കുറേ കാലം കഴിഞ്ഞൊരു എക്സ്പീരിയൻസ്ഡ് ടീച്ചറാകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. ഓക്കെ, ആൻഡ് ദർ ഇസ് എ ഡിഗ്രി ഓഫ് ഓട്ടോണമി അക്കോർഡഡ് ദ പ്രൊഫഷണൽ. അതേപോലെ തന്നെ ഒരു ഡിഗ്രി ഓഫ് ഓട്ടോണമി ഉണ്ടായിരിക്കും എല്ലാ പ്രൊഫഷനെ പോലെ. ഇപ്പോൾ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണലാണ്, നമുക്കറിയാം. അതേപോലെ നമുക്കും ഉണ്ട്, നമ്മളൊരു പ്രൊഫഷനാണ്. ആ ഒരു പ്രൊഫഷന് അതിൻ്റേതായിട്ടുള്ള ഒരു ഒതൻറ്റിക് ആയിട്ടുള്ള ഡ്രസ് കോഡ് അടക്കം എല്ലാ രീതിയിലും നമ്മൾ പ്രൊഫഷനായിട്ടൊരു ഒരു നമ്മളെ കണ്ടാലും അറിയാം ടീച്ചറാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം. നമ്മുടെ വേ ഓഫ് ബിഹേവിയർ, നമ്മൾ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്, എല്ലാം നമ്മൾ പ്രൊഫഷണലി എക്യുപ്പൈഡ് ആയിട്ടുള്ള ആളുകളാണ്. ആൻഡ് ദ പ്രൊഫഷൻ ഹാസ് കൺട്രോൾ ഓർ ഇൻഫ്ലുവൻസ് ഓവർ എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ്. അതേപോലെ തന്നെ ഇത് പ്രൊഫഷനാണെന്ന് വിളിക്കാനുള്ള കാരണം എന്താ? ടീച്ചേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷൻ പഠിച്ചു വരുന്ന കുട്ടികളെല്ലാവരും തന്നെ, അവരൊക്കെ തന്നെ എന്താണ്, ദേ ഹാവ് എൻ ഇൻഫ്ലുവൻസ് ഓവർ എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ്സ്. അവർക്ക് ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ സാധിക്കും, വേണ്ട ഡെവലപ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ആലോചിച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതുപോലെ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിന് എന്തൊക്കെ ചെയ്യണമെന്ന് കാണിക്കാൻ സാധിക്കും. അതിന് എത്തിക്കൽ ആൻഡ് പെർഫോമൻസ് സ്റ്റാൻഡേർഡ്സ് ആൻഡ് പ്രൊഫഷണൽ ഡിസിപ്ലിൻ. ഇത്തരം വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും ആധികാരികമായിട്ട് സംസാരിക്കാനും വേണ്ട റെഗുലേഷൻസ് ഒക്കെ വരുത്താനൊക്കെയുള്ള കഴിവുള്ള ആളുകളാണ് ഈ പ്രൊഫഷണലായിട്ടുള്ള ടീച്ചേഴ്സ്. അല്ലേ, എഡ്യൂക്കേറ്റേഴ്സ്. ഓക്കെ, എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് എന്ത് ജോലിയും അല്ലെങ്കിൽ എന്തൊരു കാര്യം ചെയ്യുന്ന ആളുകളും. ഓക്കെ, ഇനി അടുത്തത് അതിനകത്ത് വരുന്നൊരു ചെറിയ ടോപ്പിക്കാണ് എഴുതി, അപ്പോൾ കുറേ ഉണ്ട് തോന്നി, ഒന്നുമില്ല. ടീച്ചേഴ്സ് ആസ് പ്രൊഫഷണൽസ്. അപ്പം പ്രൊഫഷണൽ എന്ന് പറയുമ്പോൾ, എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഫീൽഡുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇല്ലേ, അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണെങ്കിലും ശരി, അതിൻ്റെ ബേസ്മെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, സബ്ജക്റ്റ് അല്ലെങ്കിൽ സിലബസ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിലും ശരി, ഒരുപാട് പേരുണ്ട്. അതിനകത്തൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ആളുകൾ എന്ന് പറയുന്ന ആരാണ്? ടീച്ചേഴ്സാണ്. അല്ലേ, അപ്പോൾ ടീച്ചേഴ്സ് ആർ ദി എസെൻഷ്യൽ എലമെൻറ്റ് ഇൻ ദ ഡെലിവറി ഓഫ് ഇൻസ്ട്രക്ഷൻ ടു
സ്റ്റുഡൻസ്. കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു ഭാരിച്ച കാര്യം ചെയ്യുന്ന ഏറ്റവും എസൻഷ്യൽ ആയിട്ടുള്ളൊരു ഘടകമാണ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആളുകൾ ടീച്ചേഴ്സ് തന്നെയാണ്. ആൻഡ് പ്രൊഫഷണൽ നോളജ് ആൻഡ് സ്കിൽസ് ഗെയിൻഡ് പേഴ്സൺസ്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ, പ്രൊഫഷണലി ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ള, അതേപോലെ തന്നെ സ്കില്ലുകളൊക്കെ ലഭിച്ചിട്ടുള്ള ആളുകളാണ്. നമ്മൾ ഓരോ സ്കില്ലുകളും പഠിക്കുന്നത് മൈക്രോ ടീച്ചിങ് മുതൽ നമ്മൾ പഠിക്കുന്നുണ്ട് ഓരോ സ്കില്ലുകളും, അല്ലേ? എങ്ങനെ പറഞ്ഞു കൊടുക്കണം, എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതൊക്കെ ഓർത്താൽ മതി. ആൻഡ് ഫോർമൽ പ്രിപ്പറേഷൻ ആൻഡ് എക്സ്പീരിയൻസ് വിൽ ഹാവ്. അവർക്ക് പിന്നെ എന്തുണ്ടായിരിക്കും, ഫോർമലായിട്ട് നമ്മൾ വെറുതെ പോയിട്ട് ക്ലാസ് എടുക്കുമെന്നല്ല, നമ്മൾ നന്നായിട്ട് അതിന് വേണ്ടിയിട്ട് ലെസൺ പ്ലാൻ എഴുതി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഇല്ലേ? അതേപോലെ തന്നെ എക്സ്പീരിയൻസും നമുക്കുണ്ട്. ക്ലാസ് റൂമുകളിൽ പോയി ക്ലാസ് എടുത്ത് ഗ്രൂപ്പ് ടീച്ചിങ്, ഇൻഡിവിജ്വൽ ടീച്ചിങ്, പിയർ ടീച്ചിങ് എന്നൊക്കെ വേണ്ട, നമ്മളെല്ലാം എക്സാം നടത്തി കൊടുത്ത് എല്ലാ രീതിയിലുള്ള എക്സ്പീരിയൻസും നമുക്ക് ആയിട്ടുണ്ട്. ആ ട്രെയിനിങ് പീരീഡിൽ നമുക്കത് കിട്ടുന്നുണ്ട്. ആൻഡ് പേഴ്സണൽ കെയറിങ് ആൻഡ് സർവീസ് ടു സ്റ്റുഡൻസ് ബൈ ഡയഗ്നോസിങ് ദെയർ നീഡ്സ്. നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താ, കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും കണ്ടെത്തി അവർക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്നും കണ്ടെത്തി അവർക്ക് പേഴ്സണലി നമ്മളൊരു കെയറിങ് കൊടുക്കുന്നു. അതുപോലെ അവരുടെ സർവീസ്, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒരു സേവനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? അതേപോലെ തന്നെ പ്രൊമോട്ട് ലേണിംഗ്, വിദ്യാഭ്യാസം അല്ലെങ്കിൽ അറിവ് വളരുക എന്നുള്ളൊരു കാര്യത്തെ നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ഗുഡ് പ്ലാനിങ് സെലക്ടിങ് ആൻഡ് യൂസിങ് വാരിയസ് മെത്തേഡ്സ് ആൻഡ് ഗുഡ് ഇവാലുവേഷൻ പ്രൊസീജിയേഴ്സ്. ഇതൊക്കെ നമ്മുടെ ജോലികളാണ്. നന്നായിട്ട് പ്ലാൻ ചെയ്യുക, എല്ലാ കാര്യവും പ്ലാൻ പണി പണ ദെൻ സെലക്ടിങ് ഓരോ കാര്യങ്ങളും എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ദെൻ യൂസിങ് വേരിയസ് മെത്തേഡ്സ്, നമ്മൾ തന്നെ എന്ത് ചെയ്യുന്നു, കുറേ മെത്തേഡ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിൽ നമുക്ക് പറ്റുന്ന നമ്മുടെ സ്കില്ല് ഏറ്റവും കൂടുതൽ കാണിക്കാൻ പറ്റുന്ന മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഗുഡ് ഇവാലുവേഷൻ പ്രൊസീജിയേഴ്സ്, നല്ല ഇവാലുവേഷൻ പ്രൊസീജിയേഴ്സ് നമ്മൾ കാഴ്ചവെക്കുന്നു. ദെൻ ഐഡൻറ്റിഫൈയിങ് ആൻഡ് റെസ്പോണ്ടിങ് ടു സ്റ്റുഡൻറ്റ് ലേണിംഗ് നീഡ്സ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പഠനവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെയുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ട് അവർക്കുള്ള എല്ലാ ഡൗട്ട്സും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നു. അവരെ തിരഞ്ഞെടുക്കുന്നു, അവർക്കുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തുന്നു, അതുപോലെ അവർക്ക് വേണ്ട റെസ്പോൺസ് കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ദെൻ പ്രൊഫഷണൽ റിലേഷൻഷിപ്പ്സ് കീപ്സ്, അല്ലേ? നമ്മൾ പരസ്പരം എല്ലാ പ്രൊഫഷണലുമായിട്ടുള്ള റിലേഷൻസും അതേപോലെ നമ്മളുടെ പരസ്പരമുള്ള റിലേഷൻഷിപ്പൊക്കെ നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് വരുന്നുണ്ട്. എല്ലാവരും യുണൈറ്റഡ് ആയിട്ട് എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലേ? ദെൻ ഡെഡിക്കേറ്റ് ദർ ലൈഫ് ടു ദി ഓൾ റൗണ്ട് ആൻഡ് ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് ഓഫ് സ്റ്റുഡൻസ്. അതാണ് നമ്മുടെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ കുഞ്ഞുങ്ങളുടെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത തലമുറയുടെ ഒക്കെ ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നു. ആൻഡ് പ്രൊഫഷണൽ പ്രാക്ടീസസ് ആൻഡ് റിഫ്ലക്റ്റീവ് പ്രാക്ടീസസ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊഫഷണലി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അത് റിഫ്ലക്റ്റീവ് പ്രാക്ടീസസും ഉണ്ട്. ഓരോ കാര്യത്തെക്കുറിച്ച് നമ്മൾ സമഗ്രമായിട്ട് പഠിച്ച് എന്നിട്ട് അതിന് വേണ്ട റിഫ്ലക്ഷനാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലേ? ദെൻ പ്രൊഫഷണൽ ലാംഗ്വേജ് ആൻഡ് പ്രാക്ടീസസ്. നമുക്ക് സ്വന്തമായിട്ടൊരു പ്രൊഫഷണൽ ലാംഗ്വേജും ഡെക്കോറവും സിസ്റ്റവും ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ നല്ല പ്രാക്ടീസസും ഉണ്ട്, നമുക്ക് നമ്മുടേതായ ഒരു പ്രാക്ടീസ് ഉണ്ട്. ആൻഡ് പ്രൊഫഷണൽ ജഡ്ജ്മെൻറ്റ് ആൻഡ് ലീഡർഷിപ്പ് ക്വാളിറ്റീസ്. അതേപോലെ തന്നെ നമുക്ക് പ്രൊഫഷണലി നമുക്ക് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാനും ആ കാര്യത്തെ വിലയിരുത്താനുള്ള കഴിവുണ്ട്. ആൻഡ് ലീഡർഷിപ്പ് ക്വാളിറ്റീസ്, അതേപോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ട്, ഒരുപാട് സ്കില്ലുകളും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ചാപ്റ്ററിലുള്ള, ഒരു സിമ്പിൾ ചാപ്റ്ററാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് പോവാം കേട്ടോ. അപ്പം കൂട്ടുകാരിത് എന്തെയ്യണമെന്ന് അറിയോ, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങളുടെ ഫ്രണ്ട്സിന്, ആ ഒരു ഹെൽപ്പ് മാത്രം ചെയ്തു തരണം കേട്ടോ. അപ്പം മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ.